ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ട്രാവൽ ബ്ലോഗാണ്, ചെറിയൊരു കുട്ടി ട്രാവൽ ബ്ലോഗ്. നമ്മൾ അതിരമ്പള്ളിക്ക് പോകണേ. ഇത് കുറേ നാൾക്ക് മുമ്പ് പോയൊരു ട്രിപ്പാണ്. ഞാൻ ഇപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് അതിരമ്പള്ളിക്ക് പോകണമെന്ന് വെച്ചാൽ നമ്മളിവിടെ അടുത്തായിട്ട് പോലും എറണാകുളത്തായിട്ട് പോലും എനിക്ക് ഇതേവരെ പോകാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ അതിരമ്പള്ളി കാണാൻ പോകുന്നത്. അതിനൊരു ചെറിയൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ആലുവയിൽ നിന്ന് ഒരു 10-10 ടൈമൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. കാരണം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തൊന്നും ട്രിപ്പൊന്നും അല്ല. അന്ന് രാവിലെ ഒരു 9:30 ആയപ്പോൾ തീരുമാനിച്ചു, ഒരു 10:30 ആയപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങി. അപ്പോൾ ഇത് നമ്മൾ 2 വീലറിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഇപ്പോൾ അതിരമ്പള്ളിലേക്ക് എത്താറായി. ഇതേ ഇവിടെ നമ്മുടെ സിൽവർ സ്ട്രോം കാര്യങ്ങളൊക്കെ എത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയും കുറച്ചൊക്കെ ഉണ്ട്. ഏഴാറ്റുപുഴ കഴിഞ്ഞെന്ന് തോന്നുന്നു. എനിക്ക് ഇപ്പോൾ കറക്റ്റായിട്ടൊന്നും ഓർമ്മയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു കുറച്ച് നാളെ, ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് പോയൊരു ട്രിപ്പാണ്. ഇപ്പോഴാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. നമ്മുടെ ബാംഗ്ലൂർ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇപ്പോഴാണ് എനിക്ക് ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റിയത്. അപ്പോൾ കുറേ ഇതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ മറ്റേ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് അകത്തേക്ക് കയറി. ഇപ്പോൾ കുറേ ആയി. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, അതിരമ്പള്ളി എത്താറായി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുന്നത്. അപ്പോൾ ഇതേ നമ്മൾ അതിരമ്പള്ളി എത്തി. പക്ഷേ എനിക്ക് ഫസ്റ്റ് നമ്മുടെ എൻട്രൻസിൻ്റെ ഭാഗം, ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗമൊന്നും വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ കാണാനില്ല ഫോണിൽ. എല്ലാം ഡിലീറ്റായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഫീസ് ഉണ്ട് ഇതിനകത്തോട്ട് കയറാൻ വേണ്ടി. ഒരു എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 100 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു. അതെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഇത് അതിരമ്പള്ളിക്കും വാഴച്ചാലിനും കൂടി ഒരുമിച്ചുള്ളതാണ്. അപ്പോൾ നമുക്ക് 2 സ്ഥലത്ത് ഒരേ ടിക്കറ്റ് വെച്ച് കയറാം. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് അകത്തേക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നടക്കുവാണ്. ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്നു റംസാനൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ കുറച്ച് നടന്നു കഴിയുമ്പോഴാണ് നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റണത്. അപ്പോൾ വയസ്സായവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇതൊക്കെ ഇറങ്ങാൻ വേണ്ടി. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് എന്നിട്ട് വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. എൻ്റെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് അതിരമ്പള്ളി. അപ്പോൾ എനിക്ക് ഒരുപാട് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യമായിട്ട് കാണുന്നതിൻ്റെയൊക്കെ. അപ്പോൾ എന്താ പറയുക, നല്ല വെള്ളം ഉണ്ടായിട്ടോ, നല്ല ഒഴുക്കും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഒരു മഴക്കോളും ചെറിയ പൊടിമഴയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു രസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വരും, ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിനൊക്കെ ഭയങ്കര തടസ്സമായിരുന്നു. എന്നാലും ഒരുപാട് എൻജോയ് ചെയ്ത് ആയിരുന്നു ഞാൻ. അപ്പോൾ ഇത് ഞാൻ പതുക്കെ സൂക്ഷിച്ചാണ് ഇറങ്ങണത്. എന്ന് വെച്ചാൽ എൻ്റെ ചെരുപ്പ് കുറച്ച് എന്താ പറയുക, തെന്നണ ടൈപ്പ് ചെരുപ്പായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പേടിയായി, പെട്ടെന്ന് എങ്ങനെ തെന്നിപ്പോയാൽ ശരിക്കും നാണം കിടും. അതുകൊണ്ട് ഞാൻ പതുക്കെ നോക്കിയാണ് ഇറങ്ങണത്. അപ്പോൾ ഇത് ഞാൻ ഇറങ്ങി നമ്മളുടെ വെള്ളച്ചാട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒഴുക്കും നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നു. നമ്മളപ്പോൾ വേറെ ഒരുപാട് സ്ഥലത്ത് വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു സ്ഥലം കാണാൻ ആഗ്രഹിച്ച് കുറേ നാൾ ആഗ്രഹിച്ചിരുന്നിട്ട് വന്ന് കാണുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, അതായിരുന്നു എനിക്ക്. ഈ പിള്ളേരൊക്കെ ഒരു പുതിയ സാധനം കാണുമ്പോഴൊരു എക്സൈറ്റ്മെൻറ്റ് പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് ഞാൻ എൻജോയ് ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തേത് ഓടി നടന്ന് കാണുവാണ് അവിടെ. എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴേക്കും അവിടെ ആൾക്കാർ വന്ന് കാണാൻ പറ്റാതെ മറയും. അപ്പോഴേക്കും നമ്മളിങ്ങനെ മാറി ഞാൻ നോക്കി
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ആ ഒരു കുടിലാണ് നമ്മൾ അന്ന് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ ഒലിച്ചൊക്കെ പോയില്ല, അവിടെയാണ് നമ്മൾ ലൈഫ് ഗാർഡും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റൂല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് അന്ന് നല്ല ഒഴുകും കാര്യങ്ങളൊക്കെയും ഉണ്ടായിരുന്നുകൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഒരുപാട് പുറത്തുള്ള ആൾക്കാരായിരുന്നു, ഒരുപാട് പേര് ഹിന്ദിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ കണ്ടോ, നല്ല വെള്ളവും നല്ല ഒഴുക്കും, അടിപൊളി. അപ്പോൾ ദേ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ച് അവിടെ ഇരുന്നപ്പോൾ ചെറുതായിട്ടൊരു പൊടിമഴയും കാര്യങ്ങളൊക്കെ വന്ന് കണ്ടാൽ നമ്മുടെ മേഘമൊക്കെ ഇരുണ്ടിരിക്കുകയാണ്. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം, ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. നല്ല കാറ്റും, ശരിക്കും പറഞ്ഞാൽ ആ ടൈമിൽ ഒരു പ്രത്യേക ഫീലായിരുന്നു. നല്ല കാറ്റൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ അവിടെ ഇരുന്ന് പോകും. എന്നിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത് അവിടെയും നല്ല വഴുകലും കാര്യങ്ങളൊക്കെ, മഴ പെയ്തിട്ട് കല്ലൊക്കെ നന്നായിട്ട് വഴുകണുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പേടിയായിരുന്നു, എൻ്റെ ചെരുപ്പ് സ്ലിപ്പാവണമായിരുന്നു. വെച്ചാൽ ഞാനൊരു ദിവസം ഈ ചെരുപ്പിട്ട് പോയിട്ട് വീണിട്ടുള്ളതാണ്, സ്ലിപ്പായിട്ട്. അതിനൊട്ടും ഗ്രിപ്പും കാര്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഷൂ ഇടാൻ പറ്റിയില്ല, എൻ്റെ ഷൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഷൂ ഇട്ടില്ലായിരുന്നു. പക്ഷെ ഷൂ ഇടാൻ നന്നായിരുന്നു എനിക്ക് തോന്നി. താഴത്ത് നല്ല കാറ്റായതുകൊണ്ട് നല്ല വെള്ളമൊക്കെ അടിച്ച് ഷൂ ഒക്കെ ഇട്ടേച്ചെങ്കിൽ നന്നായിട്ട് നനഞ്ഞാൻ. അപ്പോൾ ഇതേ ഞങ്ങൾ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് താഴ്ത്തി വന്നപ്പോഴുള്ള അവസ്ഥ ഇതാണ്. ഞാൻ പറയാം, നല്ല വെള്ളമുണ്ട്, അതിനനുസരിച്ച് നല്ല കാറ്റും ഉണ്ട്. അതനുസരിച്ച് വെള്ളം ഇറക്കുവാണ്, മഴ പോലെ നന്നായിട്ട് മേത്തോട്ടൊക്കെ. നമ്മുടെ കയ്യിൽ റെയിൻ കോട്ടൊക്കെ വണ്ടിയുടെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഇതേ കുട ഉണ്ടായിരുന്നു, അപ്പോൾ കുട വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ അതൊന്നും രക്ഷയില്ല, കുടയൊക്കെ പറന്നു പോയായിരുന്നു, അത്രയ്ക്ക് കാറ്റും നല്ല രീതിയിൽ വെള്ളം അടിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ഷെഡ് പോലെ ഉണ്ടായി. പക്ഷേ ഇവിടെ നിന്നിട്ട് രക്ഷ ഉണ്ടായില്ല. അപ്പോൾ നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കവറൊന്നും ഉണ്ടായില്ല, എന്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയെങ്കിലും അടിപൊളി ഫീൽ. മിക്കവരും അവിടെ നിന്ന് വെള്ളമൊക്കെ ആസ്വദിച്ച് നനയുവാണ്. പക്ഷേ നമ്മൾ പിന്നെ പനിയൊക്കെ പേടിച്ചിട്ട് അധികം നനഞ്ഞൊന്നുമില്ല. ഒരു പനിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇതേ നല്ല കാറ്റും എല്ലാം കൊണ്ട് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു അന്നത്തെ ദിവസം തന്നെ. നല്ല രീതിയിൽ കാറ്റും നല്ല വെള്ളവും നല്ല ചാറ്റൽ കണ്ട ഈ വെള്ളമൊക്കെ പറക്കണ കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ നന്നായിട്ടൊക്കെ മഴയൊക്കെ ആസ്വദിക്കാമെങ്കിൽ അവിടെ നിന്നാലും കുഴപ്പമെന്ന് വെച്ചാൽ പനിയൊന്നും പേടിയില്ലാത്തവർക്കൊക്കെ നമുക്കത് പെട്ടെന്ന് പനി പിടിക്കണോണ്ട് നമ്മൾ അധികം നേരം നിന്നുമില്ല, കുറച്ച് നേരം ആസ്വദിച്ചിട്ട് എന്നാലും ഞാൻ നനഞ്ഞ് ഒരുപാട്. അങ്ങനെ നമ്മൾ താഴത്തുനിന്ന് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ വാഴച്ചാലിലേക്ക് പോകാൻ വേണ്ടി, അപ്പോൾ ഒരുപാട് നമ്മൾ ലേറ്റായിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ തന്നെ 12-1 മണി അവിടെ എത്തിയപ്പോൾ പിന്നെ നമ്മൾ വാഴച്ചാലിലേക്ക് പോകാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരു ഇടക്കണ്ടൊരു വാട്ടർഫോളാണ് ഇത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ കണ്ടു, അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ വാഴച്ചാലിലേക്ക് അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നണ ഒരു 10-20 മിനിറ്റോളം അവിടെ നിന്നും ട്രാവൽ ചെയ്താലാണ് വാഴച്ചാൽ എത്തണം. അപ്പം നമ്മൾ അതേ അങ്ങോട്ട് പോകാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ വെള്ളച്ചാട്ടം കണ്ടത്. അവിടെ കുറച്ച് നേരം നിന്ന്, അവിടെ അധികം നേരം ക്രൗഡായിട്ട് നിർത്തുമെന്ന് വെച്ചാൽ വണ്ടി പോകുന്നത് കൊണ്ട് പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് പറഞ്ഞു വിടും. അപ്പോൾ അവിടെ എന്തോ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുമുണ്ട് അല്ലേ. നല്ല വെള്ളമുള്ള സമയമായിരുന്നു നമ്മൾ പോയത്, അതുകൊണ്ട് തന്നെ നല്ലൊരു കാണാൻ തന്നെ നല്ല ഭംഗിയും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതേ നമ്മൾ വാഴച്ചാലെത്തി. നമ്മുടെ കയ്യിലുള്ള അവിടെ നിന്ന് എടുത്തില്ല, അതിരമ്പലിൽ നിന്ന് എടുത്ത ടിക്കറ്റിനെ കാണിച്ചാൽ മതി. രണ്ടും കൂടിയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾക്ക് അകത്തേക്ക് ആ ടിക്കറ്റ് കൊണ്ട് തന്നെ കയറാം. പിന്നെ ഇവിടെയും ചെറിയൊരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലേക്ക് അങ്ങോട്ട് പോകുന്ന ചെക്ക് പോസ്റ്റാണ്. പക്ഷെ അത് വൈകുന്നേരം 6 മണി വരെ പോകാൻ പറ്റുള്ളൂ. പോയി കഴിഞ്ഞാൽ 6 മണിക്ക് ശേഷം ഇങ്ങോട്ട് വിടില്ല. പിന്നെ പിറ്റേ ദിവസം വരാൻ പറ്റുള്ളൂ. പോകണമെങ്കിൽ നമ്മൾ നേരത്തെ പോയിട്ട് രാവിലെ പോയിട്ട് തിരിച്ച് 6 മണിക്ക് മുമ്പ് തന്നെ, അങ്ങനെയാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെയും ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചും ഇവിടെ നടക്കാനുണ്ട്. പക്ഷെ ഇവിടെ അടിപൊളിയാണ്. നല്ലൊരു തണലും നല്ലൊരു തണുപ്പും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി. നമ്മൾ നേരത്തെ കുറച്ച് മുമ്പ് തന്നെയാണെങ്കിൽ അവിടെ കുറേ നേരമൊക്കെ ഇരിക്കാം. എന്നാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കുറേ നേരമൊക്കെ വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ച്. പിന്നെ സന്ധ്യയായി. നമ്മൾ സ്കൂട്ടറിനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഇതേ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ വെള്ളവും ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വേറൊരു ഫീലിംഗ് ഉണ്ട്, നല്ല തണലും. അവിടെ വന്ന് കുറേ നേരം ഇരിക്കാനും അധികം ആൾക്കാരും ഉണ്ടായിരുന്നില്ല ആ ടൈമിൽ. അപ്പോൾ ഇവിടെ കുറേ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇരുന്ന് ആസ്വദിക്കാനും കുറച്ച് നടക്കാനും നല്ല രസമായിരുന്നു. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെയും കുറച്ച് നേരമൊക്കെ നിന്ന് ആസ്വദിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സന്ധ്യ ആവണതിന് മുമ്പ് പുറത്തേക്ക് ഇറങ്ങണമുണ്ട്. നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. അപ്പം തന്നെ മണി 6 പിന്നെ മഴയും തുടങ്ങിയിട്ട് ചെറുതായിട്ട്. നമ്മൾ 2 വീലറിനായതുകൊണ്ട് പിന്നെ നനയുമല്ല, അതുകൊണ്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കൊച്ചു അതിരമ്പള്ളി ട്രിപ്പ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിനെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ഇട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.